ഇപ്പോ ചൊവ്വ വ്യാഴ ദിവസങ്ങളിൽ ബാങ്കുകൾ പ്രവർത്തിക്കുന്നില്ല. ഈ ദിവസങ്ങളിൽ പൊതുജനങ്ങൾക്ക് ബാങ്കിലോ ബാങ്കിന്റെ ബ്രാഞ്ചിലോ പ്രവേശനമുണ്ടാവില്ല എന്ന നിബന്ധനയോടെ ചൊവ്വ വ്യാഴം ദിവസവും ബാങ്കുകൾക്ക് പ്രവർത്തനാനുമതി നൽകും. കാറ്റഗറി എയിലും ബിയിലും പെട്ട പ്രദേശങ്ങളിൽ എല്ലാ സർക്കാർ സ്ഥാപനങ്ങളും ബാങ്കുകളും 50% വരെ ജീവനക്കാരെയും കാറ്റഗറി സിയിൽ എല്ലാ സർക്കാർ സ്ഥാപനങ്ങളും 25% വരെ ജീവനക്കാരെയും ഉൾപ്പെടുത്തി പ്രവർത്തനം അനുവദിക്കും. ആവർത്തിച്ച് ഓർമ്മിപ്പിക്കാനുള്ളത് ആൾക്കൂട്ടം ഒഴിവാക്കൽ പരമപ്രധാനമാണ്. വ്യത്യസ്തങ്ങളായ യോഗങ്ങൾ ചേരുന്ന നാടാണ് നമ്മുടേത്. അവയെല്ലാം പരമാവധി ഓൺലൈൻ ആക്കുകയാണ് വേണ്ടത്. തമിഴ്നാട് അതിർത്തിയുടെ ഭാഗമായി നിൽക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, അവിടെ പ്രവർത്തിക്കുന്ന മദ്യഷാപ്പുകൾ ഈ ഘട്ടത്തിൽ പ്രവർത്തിക്കില്ല, അത് അടച്ചിടും. അത് ലോക്ക്ഡൗൺ ആണ്. അവിടെ എന്തുകൊണ്ടാണ് തമിഴ്നാട്ടിൽ നിന്ന് ഇടുക്കിയിലെത്തി ജോലി ചെയ്യുന്നവരുണ്ട്. ജോലി ചെയ്യുന്നതിന് കഴിയാവുന്നത്ര സൗകര്യമുണ്ടാക്കുക എന്നതാണ് സർക്കാരിൻ്റെ നയം. അപ്പം അതിനാവശ്യമായ ടെസ്റ്റ് നടത്തുകയും റിസൾട്ട് ലഭ്യമാക്കുകയും വേണം. അതിൽ പ്രധാനം നടക്കാം. ഇപ്പോ അതുണ്ടാക്കുന്ന പ്രശ്നം വളരെ വലുതാണ്. അവിടുന്ന് ജോലി എടുക്കാൻ വരുമ്പോൾ ടെസ്റ്റ് നടത്തി, പ്രശ്നമൊന്നുമില്ല. കോവിഡ് ബാധിച്ചിട്ടില്ല എന്ന സർട്ടിഫിക്കറ്റ് ഉണ്ട്. പക്ഷേ തുടർച്ചയായി അങ്ങോട്ടും ഇങ്ങോട്ടും പോയാൽ പോകുന്നത് ലോക്ക്ഡൗൺ നടപ്പാക്കിയ സ്ഥലത്തേക്കാണ്. അത് വലിയ വിഷമമാകും. അതുകൊണ്ടാണ് ഇത്തരമൊരു നിലപാട് സ്വീകരിക്കുന്നത്. ഇതേപോലെ തന്നെ നമ്മുടെ രാജ്യത്ത് നിന്നും UAE-യിലേക്ക് പോകുന്ന യാത്രക്കാരുണ്ട്. അതുകൊണ്ടാണ് ഇത്തരമൊരു നിലപാട് സ്വീകരിക്കുന്നത്. ഇതേപോലെ തന്നെെ നമ്മുടെ രാജ്യത്ത് നിന്നും UAE-യിലേക്ക് പോകുന്ന യാത്രക്കാരുണ്ട്. അവർ യാത്ര പുറപ്പെടുന്നതിന് 4 മണിക്കൂർ മുൻപെടുത്ത റാപ്പിഡ് ടെസ്റ്റ് റിപ്പോർട്ട് ഹാജരാക്കണമെന്ന് ദുബായ് ഹെൽത്ത് അതോറിറ്റി June 23 പുറത്തിറക്കിയ മാർഗരേഖയിൽ നിഷ്കർഷിച്ചിട്ടുണ്ട്.